Bárbara! വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അവർ ഹാപ്പിനെസ്. സോ ഇന്ന് എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. എന്റെ സ്വന്തം അമ്മ കുട്ടിയാണ്. അമ്മ ഹായ് പറയൂ. ഞാനിന്ന് തൃശ്ശൂർക്ക് വന്നേക്കുവാണ്, ഒരു രണ്ടു ദിവസത്തേക്ക് ഒന്ന് റിലാക്സ് ചെയ്തൊക്കെ ഇരിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ അമ്മയുടെ കുറച്ച് സ്പെഷ്യൽ കുക്കിംഗ് ഒക്കെ കണ്ടിങ്ങനെ പഠിച്ചപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നി, മമ്മിയുടെ കുക്കിംഗ് ഒക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്താലോ എന്ന് ആലോചിച്ചു. അപ്പം മമ്മി ഇന്ന് അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട് പ്ലാനിങ്ങിലായിരുന്നു. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, അമ്മ എന്തായാലും അത് നമ്മുടെ യൂട്യൂബ് ഫാമിലി ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം മമ്മി ഓക്കെ ആയിരുന്നു. പക്ഷെ ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ ഇച്ചിരി പണി ഉണ്ട്, എന്നാലും ഞാൻ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ശരി, അത് ഷെയർ ചെയ്യാം, റെസിപ്പി ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. അമ്മ നമ്മൾ എന്താ ഉണ്ടാക്കണമെന്ന്? ചെമ്മീൻ അച്ചാർ. യെസ്, ചെമ്മീൻ അച്ചാർ മമ്മിയുടെ ഫേമസ് ആണ്. കാരണം എന്താ പറയുക, ഞങ്ങൾക്കൊക്കെ എപ്പോഴും പാക്ക് ചെയ്ത് വിടുന്ന ഒരു സംഭവമാണ്. ഞങ്ങൾ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാറ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, വേറെ പ്രത്യേകിച്ച് ഒരു കറിയുടെയോ ഒന്നിൻ്റെയോ ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. അതുപോലെ ഈസി ആണെന്ന് തോന്നുന്നല്ലോ മമ്മി ഇതുണ്ടാക്കാനായിട്ട്. ചെമ്മീൻ തൊലികളൊന്നും കിട്ടി. അതെ, നന്നാക്കാൻ മാത്രം ഇച്ചിരി പണിയുണ്ട്, പക്ഷെ എന്നാലും നന്നാക്കി കിട്ടി എളുപ്പമല്ലോ അമ്മ. അപ്പം എന്തായാലും മമ്മിയുടെ സ്പെഷ്യൽ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ചെമ്മീൻ പിക്കിൾ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ അമ്മ. ഓക്കെ, അപ്പം നമുക്ക് ലെറ്റ്സ് ഗെറ്റ് ടു ദി വീഡിയോ. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചെമ്മീൻ അച്ചാർ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 1 കിലോ ചെമ്മീൻ വറുത്ത് വെച്ചത്, ഉപ്പും മഞ്ഞളും മുളക് പൊടിയും പുരട്ടി എണ്ണയിൽ വറുത്ത ചെമ്മീൻ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എത്ര? 25 ഗ്രാം. 25 ഗ്രാം, രണ്ടും കൂടി. 2 ടീസ്പൂൺ. 2 ടീസ്പൂൺ ഉലുവപ്പൊടി എത്ര ആണ് മമ്മി? 1/4 ടീസ്പൂൺ. ഓക്കെ, 1/4 ടീസ്പൂൺ ആവശ്യത്തിന്. എണ്ണ ആവശ്യത്തിന്, വിനാഗിരി ആവശ്യത്തിന്. ആദ്യം പാൻ ചൂടാക്കാൻ വെച്ചു. 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിനു ശേഷം എത്ര ടീസ്പൂൺ? 25 ഗ്രാം എന്നാണ് പറഞ്ഞത്, രണ്ടും കൂടി. ഓക്കെ, ഇത് ഇങ്ങനെ മുരിയ മുരിയണം. നന്നായിട്ട് മുരിയണം, നന്നായി മുരിയണം. അതില് 3 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഒന്ന് പെട്ടെന്നാവും. ചെമ്മീൻ ഇട്ടു, ഇനി വിനാഗിരി ഒഴിക്കുക. ഗ്രേവിക്ക് വേണ്ടി വിനാഗിരി ഒഴിക്കുക. നല്ല മണക്കം വന്നുണ്ട്, നല്ല മണക്കം വന്നുണ്ട്, നല്ല യമ്മി യമ്മി ചിരിക്കുന്നുണ്ട്. ഉലുവപ്പൊടി നുള്ളില്ല, ഉപ്പ് ആവശ്യത്തിന്. ഇനി വേണമെങ്കിൽ ഗ്രേവി പോരെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഇടും. അച്ചാർ റെഡി. പ്രീഹീറ്റ് അച്ചാർ റെഡി. ശരിയായി. ഓക്കെ, ഇച്ചിരി വെള്ളം ഒഴിച്ച നല്ല ഗ്രേവി, തിക്ക് ഗ്രേവി കിട്ടും. അച്ചാർ റെഡി. യമ്മി അച്ചാർ റെഡി. കഴിഞ്ഞു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അളച്ചു ഓഫ് ചെയ്യാം. അപ്പൊ അമ്മയുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകട്ടെ. നല്ല ചൂടാണ്. അടിപൊളി. ഇനി നമുക്കിനി വേറെ ചോറിന് ഇനി വേറെ കറിയൊന്നും വേണ്ട, ഇത് മതി.
അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ അമ്മ. ട്രൈ ചെയ്യണം പറയാം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു അച്ചാറാണ്. അതെ, 10 മിനിറ്റിനുള്ള അച്ചാർ റെഡി. ഒന്ന് വറുത്തൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രോൺസ് അച്ചാർ ഉണ്ടാക്കാം. അടിപൊളിയാണ്, വേറെ സ്പെഷ്യൽ കറികളൊന്നും വേണ്ട ചോറിന് ഇനി. അപ്പൊ സീ യു, ബൈ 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 പരമ്മ ബൈ.